ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു തനി നാടൻ സ്റ്റൈലിൽ ചില്ലി ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീട്ടിലൊക്കെ സിമ്പിളായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചിട്ട് കുറച്ച് അതിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നീളത്തിന് അരിയാം, അല്ലെങ്കിൽ ക്യൂബ്സായിട്ട് അരിയാം, അത് നിങ്ങളുടെ ഇഷ്ടം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടി ചേർക്കാം. കാശ്മീരിയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം കോൺഫ്ലവർ ആഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഒരു 2-3 സ്പൂൺ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ അരപ്പ് എല്ലായിടത്തും പിടിക്കണം. ഇതിൽ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. സിമ്പിളായിട്ട് വെക്കാനാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ആ ടേസ്റ്റൊക്കെ ആ ചിക്കനകത്ത് നല്ലതുപോലെ പിടിക്കും. അതിനുശേഷം പാൻ ചൂടാക്കാം. എണ്ണ ഏകദേശം ഒരു നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് അത് എണ്ണയിലേക്ക് ഇട്ട് ഒന്ന് വറുത്ത് കോരാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും ഇട്ട് നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. ഒരുപാട് ടൈം എടുക്കില്ല. കാരണം ചിക്കൻ്റെ നമ്മളിപ്പോൾ കറി വെക്കുകയാണെങ്കിലും ചിക്കൻ പരട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് മിനിമം ഒരു 10-20 മിനിറ്റിൽ എങ്ങനെയാണെങ്കിലും കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇത് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം. അത് യൂഷ്വലി നമ്മൾ സവാള, അതേപോലെ വെളുത്തുള്ളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് വെക്കുക. നമ്മൾ ഈ ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇതായി വെന്ത് വരുമ്പോൾ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ചേർക്കാം. ആ എണ്ണ തന്നെ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിലേക്ക് നല്ലതുപോലെ ആ പച്ചമുളകിൻ്റെ ടേസ്റ്റൊക്കെ ആ എണ്ണയിലേക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഞാനിപ്പോൾ ഏകദേശം ഒരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. നല്ലതുപോലെ ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. തീ അതായത് ഫുള്ളായിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു കൊച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഒരു സോഫ്റ്റ് ആവും സവാളയൊക്കെ. കുറച്ച് നേരം നിങ്ങൾ ഈ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക, കൈവിടാതെ തന്നെ ഇളക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർക്കാം. നിങ്ങൾക്ക് അതിന് ശേഷം സോയാ സോസ് ചേർക്കാം. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒരു 2 വലിയ ടേബിൾ സ്പൂൺ സോയാ സോസ് നമുക്ക് ആവശ്യം വരും. അതിന് ശേഷം ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോഴൊക്കെ തീ കുറച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് കാശ്മീരിയാണ്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധാ മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അത് ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കോൺഫ്ലവർ, ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി നമ്മൾ ഒഴിച്ചാൽ മതിയാകും. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്, അതേപോലെ മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതൊക്കെ ചേർക്കാം. ഉപ്പ് നിങ്ങൾ നോക്കുക കേട്ടോ. അതിന് ശേഷം ആവശ്യമുള്ളത് നിങ്ങൾക്ക് എത്ര ഉപ്പ് വേണോ അത്രയും ചേർക്കുക. ഇത് ഞാൻ കുറച്ച് വെള്ള എള്ള് ചേർക്കുന്നതാണ്. അത് ഓപ്ഷണലാണ്, ഉള്ളതുകൊണ്ട് ചേർത്തന്നേ ഉള്ളൂ കേട്ടോ, നിർബന്ധമില്ല. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ല, വളരെ എളുപ്പം ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഒരു നാടൻ ശൈലിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്